ഹലോ എവരിവൺ, വെൽക്കം ടു ബോട്ടണി ബണ്ണി. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മിൽക്ക് പ്രോസസ്സിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം അതിനുള്ള ബെൽ ബട്ടൺ അമർത്തുക. അവിടെ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. റീസെൻ്റ് ആയിട്ടുള്ള PSC എക്സാം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ടുള്ള ക്രിയേറ്റഡ് പ്ലേലിസ്റ്റുകളുണ്ട്. ബയോളജി, ഡയറി സയൻസ്, ഫിസിക്സ്, മാത്സ് എന്നിങ്ങനെ നമ്മൾ ഓരോന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനായിട്ട് ഒരു മാസം മാത്രമാണ് നമ്മുടെ കൺമുമ്പിലുള്ളത്. അപ്പോൾ ഒരുപാട് പേര് റാങ്ക് ഫയൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റാങ്ക് ഫയലായിട്ട് ഒരു പ്രിൻറ്റഡ് വേർഷൻ നിങ്ങളുടെ കയ്യിൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബുക്കിൻ്റെ MRP വരുന്നത് 750 റുപ്പീസാണ്. ബോട്ടണി ബണ്ണി എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 650 റുപ്പീസിന് അവൈലബിൾ ആയിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് 7907236563 എന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് ഫ്രീ ക്യൂസ് സെക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലും അതുപോലെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സ്പെഷ്യൽ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ടിൻ്റെയും ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്യൂസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് എല്ലാ വെനസ്ഡേയും 7 PM അപ്പോൾ ആ ഒരു ടൈമും ഡേറ്റും ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. മിൽക്ക് റിസപ്ഷൻ ഓപ്പറേഷൻ. ചില്ലിംഗ് ഓഫ് മിൽക്ക് നമ്മൾ ചെയ്യുന്നത് 4 ഡിഗ്രി സെൽഷ്യസിലാണ്. മിൽക്കിങ്ങിന് തൊട്ട് ശേഷമാണ് നമ്മൾ ഈ ചില്ലിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യുന്നത്. അതുപോലെ ആ ഒരു ടെമ്പറേച്ചർ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്തിനാണ് ഈ ടെമ്പറേച്ചറിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? പല മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഗ്രോത്തിനെയും മൾട്ടിപ്ലിക്കേഷനെയും തടയാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ടെമ്പറേച്ചറിൽ 4 ഡിഗ്രി സെൽഷ്യസിൽ കീപ്പ് ചെയ്യുന്നത്. അതിനുശേഷം മിൽക്ക് നമ്മൾ കൂൾ ചെയ്യുന്നുണ്ട്, ദെൻ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അത് സ്റ്റോർ ചെയ്യുന്നതും കൂൾ ചെയ്യുന്നതൊക്കെ റെഫ്രിജറേറ്റർ കണ്ടീഷനിൽ തന്നെയാണ്, ചില്ലിംഗ് സെൻറ്റേഴ്സിലാണ്. മിൽക്ക് പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, ഡയറി പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് ചെന്ന് എത്തിക്കുന്നുണ്ട്. അതും കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്, റെഫ്രിജറേറ്റ് ചെയ്ത മിൽക്ക് ടാങ്കുകളിലാണ്. മിൽക്കിൻ്റെ ഒരു ഫ്ലോ എങ്ങനെയാണ് പ്രൊഡ്യൂസറിൽ നിന്നും ഒരു പ്രോസസ്സിംഗ് പ്ലാന്റിലേക്ക് എത്തുന്നത് നമുക്ക് നോക്കാം. മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ നടന്നു, അതിനുശേഷം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രൊഡ്യൂസറിൽ നിന്ന് നേരെ ചില്ലിംഗ് സെൻറ്ററിലേക്ക് എത്താം, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ, ഡയറി ഫാമിൻ്റെ ഓർഗനൈസേഷനിൽ നിന്നും ചില്ലിംഗ് സെൻറ്ററിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇതല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി, ബൾക്ക് കൂളിംഗ് അറ്റ് സൊസൈറ്റി, അതുപോലെ ഇൻസുലേറ്റഡ് മിൽക്ക് ടാങ്കുമായിട്ട് നേരെ കളക്ഷൻ സെൻറ്ററിലേക്ക് എത്തിച്ചേരാം. ഇതല്ലെങ്കിൽ ഇതേപോലെ ഇവിടെയും ബൾക്ക് കൂളിങ്ങും ഇൻസുലേറ്റഡ് മിൽക്കൊക്കെ ആയിട്ട് ഡയറി പ്രോസസ്സിംഗ് പ്ലാന്റിലേക്കും എത്തിച്ചേരാറുണ്ട്. ഈ ഒരു രീതിയിൽ ഇൻസുലേറ്റഡ് മിൽക്കാണ് ഡയറി പ്രോസസ്സിംഗ് പ്ലാന്റിലേക്ക് എത്തിച്ചേരേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ചില്ലിംഗ് സെൻറ്ററിലേക്ക് എത്തിയിട്ട് കൂളിംഗ് ചെയ്ത് ഇൻസുലേറ്റ് ചെയ്യപ്പെട്ട് ദെൻ പ്രോസസ്സിംഗ് ആണ് ചെയ്യുന്നത്. ദെൻ ചില്ലിംഗ് ആൻഡ് സ്റ്റോറേജ് നടക്കുന്നുണ്ട്. അതിനുശേഷം പ്രോസസ്സിംഗ് ആണ് നടക്കുന്നത്. ഫൈനലി ചെറിയ പ്രൊഡ്യൂസേഴ്സിൽ നിന്നും 10ഉം 50ഉം ലിറ്റേഴ്സ് കപ്പാസിറ്റിയുള്ള കണ്ടെയ്നറിനകത്ത് ഈ ഒരു മിൽക്കിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദെൻ നൈബറിംഗ് ആയിട്ടുള്ള ഫാമേഴ്സൊക്കെ അൺകൂൾഡ് ആയിട്ടുള്ള മിൽക്ക് ക്യാൻസൽ ആക്കിയിട്ട് ലാർജ് ഫാമിലേക്കോ അല്ലെങ്കിൽ കൂളിംഗ് സെൻറ്ററിലേക്കോ എത്തിച്ചേർക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ലോറീസ് വഴിയായിട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഒരു ഷെഡ്യൂൾഡ് കളക്ഷനൊക്കെ ടൈമൊക്കെ വെച്ചിട്ട് ട്രാൻസ്പോർട്ടേഷനും ചെയ്യാറുണ്ട്. അതുപോലെ നേരെ എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു പ്രോസസ്സിംഗ് പ്ലാന്റിലേക്ക് എത്തിച്ചേർക്കാറുമുണ്ട്. ക്യാൻസ് ഒക്കെ സ്റ്റാമ്പ് ചെയ്യുന്നത് യൂണീക്ക് കോഡ് നമ്പറൊക്കെ വെച്ചിട്ടാണ്. അതുവഴിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു മിൽക്കിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്ന് ട്രേസ് ചെയ്യാനും പറ്റും, അതുപോലെ പേയ്മെൻറ്റും ചെയ്യാനായിട്ട് പറ്റും. പ്രോസസ്സിംഗ് പ്ലാന്റ് എന്ത് ചെയ്യും, ഈ മിൽക്കിനെയൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. അതൊരുപാട് ടെസ്റ്റുകളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ദെൻ മിൽക്ക് ചില്ല് ചെയ്യുകയും സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഇതിലാണ് കീപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. അൺടിൽ പ്രോസസ്സ് ചെയ്യുന്നത് വരെ ഇൻസുലേറ്റഡ് ആയിട്ടാണ് മിൽക്കിനെ കീപ്പ് ചെയ്യുന്നത്. ബൾക്ക് കളക്ഷനായിട്ട് ടാങ്കേഴ്സ് തന്നെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ലോഡ് ചെയ്യുമ്പോൾ അതും ഇൻസുലേറ്റഡ് അല്ലേ എന്ന് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ദെൻ ബൾക്ക് കൂളിംഗ് സെൻറ്ററിലേക്ക് എത്തുന്നുണ്ട്, ചില്ലിംഗ് സെൻറ്ററിലേക്ക് എത്തിച്ചേർക്കുന്നുണ്ട്. ഇനി ഫ്ലോ മീറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട് ടാങ്കറിനകത്തോട്ട്. എത്രയാണ് ഈ മിൽക്കിൻ്റെ വോളിയം എന്ന് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്ലോ മീറ്റർ യൂസ് ചെയ്യുന്നത്. അതുപോലെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, വോളിയം ഓഫ് ഇനീഷ്യൽ ആൻഡ് ലെഫ്റ്റ് ഓവർ മിൽക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടോ എന്നും ചെക്ക് ചെയ്യാനും ഈ ഫ്ലോ മീറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്പ്ലാഷിങ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാങ്കർ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് തിരിച്ചിട്ടാണ് മിൽക്ക് കൊണ്ടുപോകുന്നത്. അടുത്തത് മിൽക്കിൻ്റെ റിസപ്ഷൻ ആണ്.
ഇപ്പോൾ ഡയറീസിന് തന്നെ അതിൻ്റെതായ സ്പെഷ്യൽ റിസപ്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് ഈ മിൽക്ക് ഹാൻഡിൽ ചെയ്യാനും എത്തിക്കാനൊക്കെ ആയിട്ട്. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ക്വാണ്ടിറ്റി ഓഫ് മിൽക്ക് ഡിറ്റർമൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, വെയിങ് സിസ്റ്റത്തിൽ വെച്ചിട്ട് എത്രയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതൊന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. ദെൻ ക്വാണ്ടിറ്റി ഓഫ് ഇൻടേക്ക് എത്രയാണ് മെഷർ ചെയ്യേണ്ടത്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് വെച്ചിട്ടോ വോളിയം വെച്ചിട്ടോ അങ്ങനെ ചെയ്യാവുന്നതാണ്. റോ മിൽക്ക് വേ ചെയ്യുകയും പിന്നീട് അത് സ്റ്റോറേജ് ടാങ്കിലേക്ക് പമ്പ് ചെയ്യുകയും ചെയ്യാറുണ്ട്. Trace of milk is in empty cans are removed by washing it with water and detergent ഒക്കെ വെച്ചിട്ട് നമ്മൾ അതിനെ ക്ലീൻ ചെയ്യാറുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ട്രേസ് എമൗണ്ട് ഓഫ് മിൽക്ക് നമ്മൾ എങ്ങനെ പാലെടുത്തു എന്ന് പറഞ്ഞാലും ഉണ്ടാവും, അത് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ടാങ്കർ റിസപ്ഷൻ ആണ് അടുത്തത്. ടാങ്കേഴ്സ് നമ്മുടെ ഒരു ഡയറി ഫാമിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവിടെ ആ വെഹിക്കിൾസ് അക്കോമഡേറ്റ് ചെയ്യാൻ മാത്രം ആ ഒരു സ്പേസ് വലുതായിരിക്കും. അതുപോലെ തന്നെ ഒരു ഫ്ലോ മീറ്റർ ഫിറ്റ് ചെയ്യുന്നുണ്ട് എം ടി ടാങ്കറിൻ്റെ മേലെ. അവിടെയാണ് എന്ത് ചെയ്യുന്നത്, വോളിയം മെഷർ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. ഇത് കൂടാതെ ഒന്നുണ്ട് എയർ എലിമിനേറ്റർ, അതും ആ ഒരു ടാങ്കർ ഔട്ട്ലെറ്റ് വാൾവിൽ ഫിറ്റഡ് ആയിരിക്കും. അപ്പോൾ അവിടെ മെഷർ ചെയ്യുന്നത് എന്താണ്, നമ്മുടെ ആ ഒരു ടോട്ടൽ ഫ്ലോ ഓഫ് മിൽക്കാണ്. അത് എയറിനകത്തുനിന്ന് ഫ്രീ ആണ് എന്ന് ഉറപ്പിക്കാനാണ് എയർ എലിമിനേറ്റർ ഉള്ളത്. ഇതിന് ശേഷം മിൽക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റോറേജിലേക്ക് എത്തിച്ചേർക്കുന്നുണ്ട്. അവിടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ചില്ലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കൂളിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തു വരുന്നത്. മെഷർമെൻറ്റ് ഓഫ് വെയിറ്റ് ഓഫ് മിൽക്ക്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ടാങ്കർ എങ്ങനെയാണ് ബിഫോർ ആൻഡ് ആഫ്റ്റർ അൺലോഡിങ് എങ്ങനെയാണെന്ന് മെഷർമെൻറ്റ് എടുക്കാറുണ്ട്, വേ ചെയ്ത് നോക്കുന്നുണ്ട്. അതിന് വേണ്ടി തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള വെയിങ് ടാങ്കുകളുണ്ട്. അപ്പോൾ അത് ലോഡ് ചെയ്തിട്ടാണ് നമ്മൾ നോക്കുക, വേ ബ്രിഡ്ജിനകത്ത് ലോഡ് ചെയ്തിട്ടാണ് നോക്കുന്നത്. ഈ ഒരു ഓപ്പറേഷൻ മാനുവൽ ആയിട്ടോ ഓട്ടോമാറ്റിക് ആയിട്ടോ ചെയ്യാവുന്നതാണ്. വൺസ് നമ്മുടെ ആ ഒരു ടാങ്കർ എം ടി ആയി കഴിഞ്ഞാൽ അതൊന്നും കൂടെ വേ ചെയ്യുന്നുണ്ട്. ദെൻ നമുക്ക് ലോഡ് ചെയ്ത വെയിറ്റ് നമുക്കറിയാം. അപ്പോൾ അതിനകത്തുനിന്ന് നോക്കുകയാണ് ചെയ്യുന്നത് എത്രയാണ് നമുക്ക് ശരിക്കുള്ള മിൽക്കിൻ്റെ ക്വാണ്ടിറ്റി എന്നുള്ളത്. ദെൻ അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്, മിൽക്ക് സ്റ്റോറേജ് ടാങ്കിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. അതുപോലെ ഈ ടാങ്കേഴ്സ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നുണ്ട് കളക്ഷൻ കഴിഞ്ഞതിന് ശേഷം. ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്ത് 4°C അടുത്തായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടെമ്പറേച്ചർ കീപ്പ് ചെയ്യുന്നത്. പക്ഷേ കൂൾ ചെയ്യുന്നത് എങ്ങനെയാണ്, കൂൾ ചെയ്യുന്നത് ബിലോ 4°C ആണ്. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഹീറ്റ് എക്സ്ചേഞ്ചർ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, കൂൾ ചെയ്ത് എടുക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യും, അത് സ്റ്റോർ ചെയ്യുന്നത് ഇൻസുലേറ്റ് ചെയ്ത സ്റ്റോറേജ് ടാങ്കുകളിലായിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത് വരെ സ്റ്റോർ ചെയ്യുന്നത്. ഇനി അൺട്രീറ്റഡ് ആയിട്ടുള്ള റോ ആയിട്ടുള്ള മിൽക്ക്, ഹോൾ മിൽക്ക്, ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ ലാർജ് വെർട്ടിക്കൽ ടാങ്കുകളുണ്ട്. അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 5000 ലിറ്റർ മുതൽ 1,00,000 വരെ ലിറ്റർ ആയിരിക്കാം. അപ്പോൾ ഈ സ്റ്റോറേജ് ടാങ്ക്, സിലോ ടാങ്ക്സ് എന്ന് പറയുന്നത് ഡബിൾ വാൾ കൺസ്ട്രക്ഷൻ ഉള്ളവരാണ്. അതിന് ഇൻസുലേഷൻ ഉണ്ട് ബിറ്റ്വീൻ ദ വാൾസ്. ഇനി ഇന്നർ ടാങ്ക് എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചിട്ടാണ്, അത് പോളിഷ്ഡ് ആയിരിക്കും ഇൻസൈഡും. ഔട്ടർ വാൾ എന്ന് പറയുന്നത് വെൽഡഡ് ഷീറ്റ് മെറ്റൽ ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ആ ഒരു ഇൻസുലേറ്റ് ചെയ്ത ആ ടാങ്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സാമ്പിളിംഗ് ഓഫ് മിൽക്ക് ഡ്യൂറിങ് മിൽക്ക് കളക്ഷൻ. ക്വാളിറ്റി കൺട്രോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മിൽക്കിൻ്റെയും മിൽക്ക് പ്രൊഡക്റ്റിൻ്റെയും ആ ഒരു ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നതിന് വേണ്ടി തന്നെ ടോട്ടൽ മിൽക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ബിഗിൻ ചെയ്യുന്നത് ഫാമിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ്റെ ആവശ്യകത നമ്മൾ നേരത്തെ ക്ലാസ്സിലൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തത്. ഇനി ഫാമേഴ്സ് എന്ത് ചെയ്യണം, അവരുടെ അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസസ്, മിൽക്ക് പ്രൊഡക്ഷൻ്റെ പ്രാക്ടീസസ് എങ്ങനെയാണ്, ഹാൻഡ്ലിങ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യണം. ഇനി റെഗുലേഷൻസും എങ്ങനെയാണ്, വെറ്റിനറി ഡ്രഗ്സ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ലാക്ടേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അഡൾട്രേഷന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ ഒബ്സർവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആക്യുറേറ്റ് ആയിട്ടുള്ള സാമ്പിളിംഗ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ക്വാളിറ്റി കൺട്രോളിന് വേണ്ടിയിട്ട്. ലിക്വിഡ് മിൽക്കിന് ക്യാൻസിലും ബൾക്ക് ടാങ്കിലൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അതിന് ഒരു വേരിയസ് കെമിക്കൽ ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്തിട്ടാണ് നമ്മളിത് എൻഷുർ ചെയ്യുന്നത്, ക്വാളിറ്റി ഉണ്ടോ എന്ന് എൻഷുർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി തന്നെ പ്ലഞ്ചേഴ്സ്, ഡിപ്പേഴ്സ് ഒക്കെ സാമ്പിളിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. സാമ്പിളിംഗ് ഓഫ് മിൽക്ക് ബാക്ടീരിയോളജിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ സ്പോർട്സ് സ്റ്റെറിലൈസേഷൻ നമുക്ക് ഇവിടെ എംപ്ലോയ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് 70% ആൽക്കഹോൾ സ്വാബ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ അത് ഫ്ലെയിം ചെയ്തോ സ്കെയിൽ ചെയ്തോ യൂസ് ചെയ്യാറുണ്ട്. ഹോട്ട് സ്ട്രീമിനകത്ത് സ്കെയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ചെയ്തിട്ടോ ഡിസിൻഫെക്ഷൻസ് ഒക്കെ ഉറപ്പ് വരുത്താറുണ്ട്. ഇത് 1 മിനിറ്റത്തേക്കാണ് സ്പോർട്സ് സ്റ്റെറിലൈസേഷൻ ചെയ്യുന്നത്, ഈ യൂസ് ചെയ്യുന്ന പ്ലഞ്ചേഴ്സും ഡിപ്പേഴ്സും ഒക്കെ. ലേബലിംഗ് ആൻഡ് റെക്കോർഡ് കീപ്പിംഗ്. സാമ്പിൾസ് ക്ലിയർ ആയിട്ട് ലേബൽ ചെയ്യണം. ഫാമറിൻ്റെ കോഡോ അല്ലെങ്കിൽ നമ്പറോ റെക്കോർഡ് ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട്. ഗുഡ് റെക്കോർഡ്സ് നല്ല രീതിയിൽ കീപ്പ് ചെയ്യും. ഡ്രൈ ആയിട്ടുള്ള സ്പേസിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ കീപ്പ് ചെയ്യേണ്ടതുമാണ്. മിൽക്ക് കളക്ഷൻ സെൻറ്ററിൽ എങ്ങനെയാണ് സാമ്പിൾ ചെയ്യുന്നത്,
അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾക്ക് മെഷർ ചെയ്യാൻ വേണ്ടി തന്നെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. സാമ്പിൾ ബോട്ടിൽസിൽ എന്ത് ആഡ് ചെയ്യുന്നുണ്ട്? പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. പൊട്ടാഷ്യം ഡൈക്രോമേറ്റ് ആണ് നല്ല രീതിയിൽ സാമ്പിൾസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്, ഗുഡ് കണ്ടീഷനിൽ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ സാമ്പിൾസ് എപ്പോഴും തന്നെ കൂളായിട്ട് തന്നെ വെക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചില പ്ലാറ്റ്ഫോം ടെസ്റ്റുകളെ കുറിച്ചാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. വൺസ് ഇൻ കേസ് ഈ ഒരു ടെസ്റ്റിലൊന്നും അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ മാറ്റും, സെഗ്രിഗേറ്റ് ചെയ്യാറുണ്ട്. അത് ബൾക്ക് മിൽക്കുമായിട്ട് മിക്സ് ചെയ്യാനായിട്ട് അലൗ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടെസ്റ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും റിജക്ഷൻ ആണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നുണ്ടോ, ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് പിന്നീട് ബൾക്ക് മിക്സിങ് ചെയ്യുന്നത്. ആദ്യമേ വരുന്നത് ഓർഗാനോലെപ്റ്റിക് ടെസ്റ്റുകളാണ്. അതായത് വ്യൂ ചെയ്തുകൊണ്ട്, സ്മെൽ ചെയ്തുകൊണ്ട്, ടേസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് ഓർഗാനോലെപ്റ്റിക് ടെസ്റ്റുകൾ. അതൊരു പേഴ്സൺ ആയിരിക്കും അനലൈസ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്ക്രീനിങ് ആണത്. റോ മിൽക്കിൻ്റെ ഫസ്റ്റ് സ്ക്രീനിങ് ആണ് ഈ പറയുന്ന ഓർഗാനോലെപ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ട്രെയിൻഡ് ആയിട്ടുള്ള, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കും ഈ ഒരു ടെസ്റ്റ് റിസൾട്ട്സ് ഒക്കെ നോക്കുന്നത്. എങ്ങനെയാണ് മിൽക്കിൻ്റെ അപ്പിയറൻസ്, അതുപോലെ എന്തെങ്കിലും തരത്തിൽ ഓഫ് സെഡിമെൻറ്റ്സ് ഉണ്ടോ, ക്ലീൻനെസ് പ്രശ്നങ്ങളുണ്ടോ, സ്മെൽസിൻ്റെ വല്ല പ്രശ്നമുണ്ടോ, ഇതൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മറ്റ് പല ലബോറട്ടറി ടെസ്റ്റുകൾക്കും അതിനെ അലൗ ചെയ്തിട്ടാണ് ആ ഒരു മിൽക്കിൻ്റെ കൺഫർമേഷൻ, ക്വാളിറ്റി കൺഫർമേഷൻസ് ചെയ്യുന്നത്. അടുത്തത് ഇൻഡിക്കേറ്റർ ടെസ്റ്റ് ആണ്. അസിഡിറ്റി എങ്ങനെയാണ് ആ ഒരു മിൽക്കിൽ ഡെവലപ്പ് ചെയ്യുന്നത്, ബാക്ടീരിയൽ ആക്ടിവിറ്റി കാരണം എന്തെങ്കിലും തരത്തിലുള്ള അസിഡിറ്റി ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻഡിക്കേറ്റർ ടെസ്റ്റ്. pH വാല്യൂ അനുസരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെ ഇൻഡിക്കേറ്റർ ഡൈസും യൂസ് ചെയ്യാറുണ്ട്. ബ്രോമോ തയോൾ ബ്ലൂ, ബ്രോം ക്രിസോൾ പർപ്പിൾ ഒക്കെയാണ് മെയിനായിട്ട് ഇൻഡിക്കേറ്റർ ടെസ്റ്റിൽ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ ഡൈസ്. സെഡിമെന്റ് ടെസ്റ്റ് ആണ് അടുത്തത്. ഇവിടെ മിൽക്ക് ഒരു ഫണലിനകത്തോട്ട് പാസ് ചെയ്യുന്നുണ്ട്. അതിനൊരു ഫിൽട്ടർ ഡിസ്കും കാണാനായിട്ട് സാധിക്കും. ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി, ഡസ്റ്റ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സെഡിമെന്റ് ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഗ്രോസ് ഇംപ്യൂരിറ്റീസും ഡേർട്ടും അതൊക്കെ അൺഹൈജീനിക് കണ്ടീഷൻസ് കാരണമാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെഡിമെന്റ് ടെസ്റ്റ് ചെയ്യുന്നത്. ലാക്ടോമീറ്റർ അല്ലെങ്കിൽ ഡെൻസിറ്റി ടെസ്റ്റ്. അപ്പോൾ ഇതൊരു ഓർഗാനോലെപ്റ്റിക് ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ്. ഇഫ് ഇൻ കേസ് നമ്മുടെ ആ ഒരു മിൽക്ക് ഭയങ്കര തിന്നിയായിട്ടും വാട്ടറി ആയിട്ടും കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ബ്ലൂ തിൻ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് സസ്പെക്ട് ചെയ്യാം അതിനകത്ത് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, അഡൾട്രേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് ലാക്ടോമീറ്ററിൻ്റെ ടെസ്റ്റ്. അപ്പോൾ ഇവിടെ ബേസിസ് എന്ന് പറയുന്നത് സ്പെസിഫിക് ഗ്രാവിറ്റി ആണ്. ഹോൾ മിൽക്കിൻ്റെ, സ്കിം മിൽക്കിൻ്റെ, വാട്ടറുള്ള മിൽക്കിൻ്റെ ഒക്കെ ആ ഒരു സ്പെസിഫിക് ഗ്രാവിറ്റി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 15 ഡിഗ്രി സെൽഷ്യസിൽ നമ്മുടെ മിൽക്കിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി നമ്മൾ 1.028 മുതൽ 1.033 വരെയാണ്. അപ്പോൾ അതിന് താഴെയുള്ള വാല്യൂ ഒക്കെ എന്താണ്? അഡൾട്രേഷൻ ആണ് കാണിക്കുന്നത്. ഇനി ഫാറ്റിൻ്റെ ഡെൻസിറ്റിയും കൂടെ നമ്മുടെ ഈ ഒരു മിൽക്കിൻ്റെ ഡെൻസിറ്റിയേക്കാളും കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ലോ ഫാറ്റ് ടെസ്റ്റിൽ ലോ ആണ്. ഹൈ സ്പെസിഫിക് ഗ്രാവിറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ അത് സ്കിമ്മിങ് ചെയ്തിട്ടുണ്ട്, ഫാറ്റ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തത് ലോ ഫാറ്റ് ടെസ്റ്റും അതുപോലെ ലോ ആയിട്ടുള്ള സ്പെസിഫിക് ഗ്രാവിറ്റിയും കിട്ടുകയാണ്, രണ്ടും ലോ ആണ് എന്നുണ്ടെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വെള്ളത്തിൻ്റെ കണ്ടന്റ് ആണ് എന്നുള്ളതാണ്. അതുപോലെ ടെമ്പറേച്ചർ എങ്ങനെയാണെന്നുള്ളത് റീഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുക. കാരണം ലാക്ടോമീറ്ററിൻ്റെ റീഡിംഗ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട്. ക്ലോട്ട് ഓൺ ബോയിലിംഗ് ടെസ്റ്റ് അഥവാ COB ടെസ്റ്റ് ആണ് അടുത്തത്. ഇവിടെ നമ്മളൊരു ചെറിയ എമൗണ്ട് ഓഫ് മിൽക്ക് എടുത്ത്, അതൊരു 5 ml മിൽക്കൊക്കെ എടുത്ത് നമ്മളൊന്ന് ഹീറ്റ് ചെയ്യാണ്. ടെസ്റ്റ് ട്യൂബിനകത്ത് വെച്ചൊന്ന് ഹീറ്റ് ചെയ്യാണ്, ഒരു ഫ്ലെയിമിൽ വെച്ച് ഹീറ്റ് ചെയ്യാണ്. അതല്ലെങ്കിൽ നമുക്ക് ബോയിലിംഗ് വാട്ടറിലൊന്ന് ഇമേഴ്സ് ചെയ്യാം. 4 മിനിറ്റത്തേക്കാണ് അത് ചെയ്യുന്നത്. റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മിൽക്ക് പുളിച്ചിട്ടുണ്ട്, അത് മിൽക്കിൻ്റെ അബ്നോർമാലിറ്റി ആണ് കാണിക്കുന്നത്. അപ്പോൾ ഹീറ്റിംഗ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? പ്രോട്ടീൻസ് പ്രീസിപ്പിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും മിൽക്ക് പുളിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി അസിഡിറ്റി ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് 0.20% ലാക്റ്റിക് ആസിഡിനേക്കാളും കൂടുതൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കും? ഈ ഒരു COB ടെസ്റ്റ് പോസിറ്റീവ് ആണ് എന്ന് പറയാനായിട്ട് സാധിക്കും. ആൽക്കഹോൾ ടെസ്റ്റ് ആണ് അടുത്തത്. ആൽക്കഹോൾ ടെസ്റ്റിനകത്ത് റാപ്പിഡായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ അസിഡിറ്റി ഉണ്ടോ, എന്തെങ്കിലും സാൾട്ട് ബാലൻസ് ഓൾട്രേഷൻസ് ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഈക്വൽ ക്വാണ്ടിറ്റീസിൽ മിക്സിങ് നടക്കുന്നുണ്ട്. അപ്പോൾ മിക്സിങ് നടക്കുന്നത് 2 ml മിൽക്കിൻ്റെ മിക്സിങ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം 2 ml തന്നെയാണ് എത്തനോൾ സൊല്യൂഷനും മിക്സ് ചെയ്യുന്നത്. 68% ആണ് എത്തനോൾ സൊല്യൂഷൻ എടുക്കുന്നത്. അപ്പോൾ ഈ എത്തനോൾ സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 68 ml ഓഫ് 96% ആൽക്കഹോൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തോട്ട് 28 ml ഡിസ്റ്റിൽ വാട്ടറാണ് ആഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന 68% ഓഫ്
ആൽക്കഹോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി ഈക്വൽ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തു. അപ്പോൾ അസിഡിറ്റി നമ്മൾ നോക്കുന്നു. അസിഡിറ്റി നോക്കുമ്പോൾ 0.21% ആസിഡ് ആണെന്നുണ്ടെങ്കിൽ മിൽക്ക് കോയാഗുലേറ്റഡ് ആവും, കട്ട പിടിക്കും എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു മിൽക്ക് പാസ്ചറൈസേഷൻ പോലുള്ള പ്രോസസ്സിങ്ങിന് ഒന്നും തന്നെ സ്യൂട്ടബിൾ അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആൽക്കഹോൾ കണ്ടന്റ് ടെസ്റ്റിനകത്ത് ഈ അസിഡിറ്റി കണ്ടന്റ് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ മിൽക്ക് സാമ്പിൾ എന്ത് ചെയ്യണം, കൂടുതലായിട്ടുള്ള ലബോറട്ടറി ടെസ്റ്റുകൾക്ക് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ടൈട്രേറ്റബിൾ ആയിട്ടുള്ള അസിഡിറ്റി ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നത്. അടുത്തതാണ് ആൽക്കഹോൾ അലിസാരിൻ ടെസ്റ്റ്. ഇത് നേരത്തെ നമ്മൾ ചെയ്ത ആൽക്കഹോൾ ടെസ്റ്റ് പോലെ തന്നെയാണ്, സെയിം എമൗണ്ടിലാണ് മിൽക്കും അതുപോലെ ഈ ഒരു സാമ്പിൾ ടെസ്റ്റ് ചെയ്യാനുള്ള കെമിക്കലും മിക്സ് ചെയ്യുന്നത്. അലിസാരിൻ മെയിനായിട്ട് ഒരു കളർ ഇൻഡിക്കേറ്റർ ആണ്. അതിൻ്റെ കളർ എന്ന് പറയുന്നത് മിൽക്കിൻ്റെ അസിഡിറ്റിനനുസരിച്ച് ചേഞ്ച് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടെസ്റ്റിനകത്ത് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലിസാരിൻ നമുക്ക് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആൽക്കഹോൾ അലിസാരിനെ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. പ്രിപ്പറേഷനായിട്ട് 0.4 ഗ്രാം അലിസാരിൻ 1 ലിറ്റർ ഓഫ് ആൽക്കഹോളിലാണ് ഡിസോൾവ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ എന്തെങ്കിലും കൊയാഗുലേഷൻ സംഭവിച്ചിട്ടുണ്ടോ, ക്ലോട്ടിംഗ് ഉണ്ടോ, പ്രിസിപ്പിറ്റേഷൻ സംഭവിച്ചിട്ടുണ്ടോ, അതുപോലെ കളറിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കാറുണ്ട്. ഇനി ആൽക്കഹോൾ അലിസാരിൻ ടെസ്റ്റിൻ്റെ ഒബ്സർവേഷൻസ് അഥവാ റിസൾട്ട് നമുക്ക് നോക്കാം. നോർമൽ മിൽക്കിൻ്റെ pH നോക്കാം. 6.6 മുതൽ 6.7 ആണ് വരുന്നത്. സ്ലൈറ്റ്ലി അസിഡിക് ആണെങ്കിലോ 6.4 മുതൽ 6.6 എന്നുള്ള രീതിയിൽ കാണാം. അസിഡിക് ആണ്, നല്ല രീതിയിൽ അസിഡിക് ആണെങ്കിൽ 6.3 അതിനേക്കാളും താഴെ. ആൽക്ലൈൻ ആണെങ്കിൽ 6.8 അല്ലെങ്കിൽ അതിനേക്കാളും ഹൈ എന്നുള്ള രീതിയിലാണ് കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കളറും കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. ഇവിടെ ഓരോ കളറിനും ഓരോ കൈൻഡ് ഓഫ് വേരിയേഷൻസും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നോർമൽ മിൽക്ക് ആണെങ്കിൽ എങ്ങനെയാണ്, കുറച്ചൊരു റെഡ് ബ്രൗൺ കളറിലാണ് ഈ ഒരു റിസൾട്ട് വരേണ്ടത്. ഇനി സ്ലൈറ്റ്ലി അസിഡിക് ആണ് എന്നുണ്ടെങ്കിൽ, സ്ലൈറ്റ്ലി അസിഡിക് ആയിട്ടുള്ള ഒരു കേസിലാണെങ്കിൽ കുറച്ചൊരു യെല്ലോയിഷ് ബ്രൗൺ എന്നുള്ള രീതിയിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ആസിഡ് മിൽക്ക് ആണ് എന്നുണ്ടെങ്കിൽ യെല്ലോയിഷ് ആയിട്ട് കാണാം. ആൽക്ലൈൻ ആണെങ്കിൽ കുറച്ചൊരു ലൈലാക്ക് പർപ്പിൾ ഷെയ്ഡ്സിൻ്റെ ആ ഒരു വേരിയേഷനിലേക്കാണ് പോകുന്നത്. ഇനി അപ്പിയറൻസ് ഓഫ് മിൽക്ക് നോക്കുകയാണെങ്കിൽ നോർമൽ മിൽക്കിൽ ഒരു തരത്തിലുള്ള കൊയാഗുലേഷനോ ലംസോ ഒന്നും കാണാൻ സാധിക്കില്ല. സ്ലൈറ്റ്ലി അസിഡിക് ആണെങ്കിലും കൊയാഗുലേഷൻ ഇല്ല. ആസിഡ് മിൽക്ക് ആണെങ്കിൽ കൊയാഗുലേഷൻ ഉണ്ട്, നല്ല രീതിയിൽ അസിഡിക് ആണെങ്കിൽ കൊയാഗുലേഷൻ ഉണ്ട്. ആൽക്കലൈൻ മിൽക്കിലും എന്തില്ല, കൊയാഗുലേഷൻ കാണാനായിട്ട് സാധിക്കുന്നില്ല. അടുത്താണ് ടൈട്രേബിൾ അസിഡിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ ലാക്റ്റിക് ആസിഡിന്റെ കോൺസെൻട്രേഷൻ എങ്ങനെയാണ് എന്നാണ് മെഷർ ചെയ്യുന്നത്. അസിഡിറ്റി കൂടുതലാണെങ്കിൽ 0.18% ലാക്റ്റിക് ആസിഡിനേക്കാളും കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് മിൽക്കിൻ്റെ ക്വാണ്ടിറ്റി ആണ്. അപ്പോൾ ഇത് നമുക്ക് ഹീറ്റ് ചെയ്യാനോ പ്രോസസ്സ് ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കില്ല. ഇത് തൈര് പോലെ ആയി പോകുന്നതായിരിക്കും. ഇനി സോഡിയം ഹൈഡ്രോക്സൈഡ് സൊല്യൂഷൻ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് മിൽക്കിലോട്ട് ടൈട്രേഷൻ വഴിയായിട്ട്. കൂടുതലായിട്ടുള്ള സോഡിയം ഹൈഡ്രോക്സൈഡ് സൊല്യൂഷൻ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട്, നമ്മുടെ ആ ഒരു മിൽക്കിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട്, ആ ഒരു അസിഡിറ്റിനെ മാറ്റാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഭയങ്കര അസിഡിക് ആണെങ്കിൽ നമ്മളത് പൊതുവെ മറ്റ് പ്രൊസീജിയേഴ്സിനൊന്നും തന്നെ യൂസ് ചെയ്യില്ല. ഇതിൻ്റെ പ്രൊസീജിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ +2 പഠിച്ചിട്ട് ടൈട്രേഷൻ പോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ മിൽക്കാണ് യൂസ് ചെയ്യുന്നത്. 10 ml മിൽക്കാണ് നമ്മളൊരു കോണിക്കൽ ഫ്ലാസ്കിൽ എടുക്കാനായിട്ട് പോകുന്നത്. അതിനകത്തോട്ട് 1 ml ഉള്ള ഫിനോഫ്തലിൻ ഇൻഡിക്കേറ്റർ ആഡ് ചെയ്യുന്നുണ്ട്, മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈട്രേഷൻ ചെയ്യുന്നത് NaOHന് എഗെയിൻസ്റ്റ് ആയിട്ടാണ്, ബ്യൂററ്റിലാണ് ചെയ്യുന്നത്. നമ്മൾ യൂഷ്വലി ചെയ്യാറുള്ളത് പോലെ തന്നെ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു പിങ്ക് കളർ പതുക്കെ പതുക്കെ ഒന്ന് ഡിമ്മായി വരുന്നത് കാണാനായിട്ട് സാധിക്കും. അടുത്തത് ഗർബർ ടെസ്റ്റ് ആണ്. ഫാറ്റ് കണ്ടന്റ് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗർബർ ടെസ്റ്റ് ആണ്. ഈ ഒരു ടെസ്റ്റ് മെയിൻലി നമ്മൾ പറഞ്ഞ പോലെ ഫാറ്റ് കണ്ടന്റ് കണ്ടുപിടിക്കാനും ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിൽക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബ്യൂട്രോമീറ്ററിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സൾഫ്യൂരിക് ആസിഡും ആഡ് ചെയ്യുന്നുണ്ട്, അമൈൽ ആൽക്കഹോളും ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടി തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു സെൻട്രിഫ്യൂജും അതുപോലെ വാട്ടർ ബാത്തും വേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ടെസ്റ്റ് പ്രത്യേകിച്ച് നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നു എന്ന് വരില്ല. കാരണം ഫാറ്റ് കണ്ടന്റ് എന്ന് പറയുന്നത് എത്രയാണ്, <3.2% ആണ് എന്നുള്ളതാണ്. പ്രോട്ടോകോൾ നോക്കാം. ഇവിടെ ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത മിൽക്കാണ് എടുക്കുന്നത്. അബൌട്ട് 20 ഡിഗ്രി സെൽഷ്യസിൽ വാമായിട്ടുള്ള ഒരു ലോ ടെമ്പറേച്ചർ മിൽക്കാണ് യൂസ് ചെയ്യുന്നത്. 10 ml സൾഫ്യൂരിക് ആസിഡാണ് ബ്യൂട്രോമീറ്ററിനകത്ത് എടുക്കുന്നത്. അതിനകത്തോട്ട് മിൽക്ക് പതുക്കെ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതും ഏകദേശം 10 ml ആണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇവിടെ നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് 1 ml അമൈൽ ആൽക്കഹോൾ ആണ്. ദെൻ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റോപ്പർ വെച്ചിട്ട് ഒന്ന് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാണ്, ജെൻറ്റിലായിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുകയാണ്, ഒന്നൊന്ന് ഡിസോൾവ് ആവുന്നത് വരെ. അതിനുശേഷം വാട്ടർ ബാത്തിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. 65 ഡിഗ്രി സെൽഷ്യസിലാണ് വാം ചെയ്യാനായിട്ട് വെക്കുന്നത്. അതിനുശേഷം സെൻട്രിഫ്യൂജ് ചെയ്യാനായിട്ട് അനുവദിക്കുകയാണ്. സെൻട്രിഫ്യൂജ് ചെയ്യുന്നത് 1100 RPM 5 മിനിറ്റ്സത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു സെൻട്രിഫ്യൂഗേഷൻ ചെയ്യുന്നത്. ദെൻ പിന്നെയും നമ്മൾ എന്ത് ചെയ്യുന്നത്, വാട്ടർ ബാത്തിൽ കൊണ്ടുവയ്ക്കുകയാണ്. 65 ഡിഗ്രി സെൽഷ്യസിലാണ് പിന്നെയും കൊണ്ടുവയ്ക്കുന്നത്.
അവിടെ 3 minutes ആണ് ഈ ഒരു വാട്ടർ ബാത്തിൽ ബ്യൂട്രോമീറ്ററെ കീപ്പ് ചെയ്യുന്നത്. ദെൻ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു ഫാറ്റ് പെർസെൻറ്റേജ് എങ്ങനെയാണെന്ന് റീഡ് ചെയ്യാൻ പോവാണ്. ഫാറ്റ് കോളത്തിൽ വെച്ചിട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മിനിസ്കസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വെള്ളത്തിൻ്റെ ഒക്കെ ഒരു മിനിസ്കസ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ടെസ്റ്റ് ട്യൂബിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോവർ മിനിസ്കസും ഉണ്ടാവും, അതുപോലെ അപ്പർ മിനിസ്കസും ഉണ്ടായിരിക്കും. ഈ ഒരു രീതിയിൽ നമുക്ക് വെള്ളത്തെ കാണാം അല്ലേ. ഈ അടിയിലുള്ള ഈ ഒരു പോർഷൻ ഇല്ലേ, അതിനെയാണ് എന്തുദ്ദേശിക്കുന്നത്, ലോവർ മിനിസ്കസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത് കേട്ടോ. അടുത്ത ടെസ്റ്റാണ് 10 മിനിറ്റ്സിൻ്റെ റെസൗറിൻ ടെസ്റ്റ്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈജീനിക് ആണോ, പൊട്ടൻഷ്യൽ ക്വാളിറ്റി എങ്ങനെയാണെന്നൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. റെസൗറിൻ ആണ് ഡൈ ഇൻഡിക്കേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. റെസൗറിൻ സൊല്യൂഷൻ നമുക്ക് എന്തിന് വേണ്ടി യൂസ് ചെയ്യാം, മൈക്രോബിയൽ ആക്ടിവിറ്റി എന്തെങ്കിലും നമ്മുടെ ആ ഒരു മിൽക്ക് സാമ്പിളിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രോട്ടോകോൾ നോക്കാം. ആദ്യത്തെ കാര്യം മനസ്സിലാക്കണം, നമ്മുടെ റെസൗറിൻ സൊല്യൂഷൻ സൺലൈറ്റിനോട് എക്സ്പോസ്ഡ് ആവാൻ പാടുള്ളതല്ല, അതുപോലെ 8 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യാനും പാടുള്ളതല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം തന്നെ മിൽക്ക് ഒന്ന് സാനിറ്റൈസ്ഡ് ഡിപ്പറിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. 10 ml മിൽക്കാണ് സ്റ്റെറൈൽ ടെസ്റ്റ് ട്യൂബിനകത്ത് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു 1 ml റെസൗറിൻ സൊല്യൂഷൻ ആഡ് ചെയ്യുന്നുണ്ട്. സ്റ്റോപ്പർ വെച്ചിട്ട് അത് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് അനുവദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വാട്ടർ ബാത്തിൽ വെച്ച് അതിനൊന്ന് ഹീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനെ ഇൻക്യുബേഷൻ എന്ന് പറയാം. അതിനുശേഷം നമ്മൾ ലോവി ബോൺ കമ്പാരേറ്റർ വിത്ത് റെസൗറിൻ ഡിസ്കുമായിട്ട് നമ്മളിതിനെ കമ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കളർ വെച്ചിട്ടാണ് നമ്മളിതിനെ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ട്യൂബിനകത്തും എന്തുണ്ട്, 10 ml മിൽക്ക് ഉണ്ടായിരിക്കും. അതുപോലെ ഡൈ ഇല്ലാത്ത, നമ്മൾ ഈ പറഞ്ഞ നേരത്തെ ആഡ് ചെയ്ത റെസൗറിൻ ഇല്ലാതെ ആയിരിക്കും നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒന്ന് കമ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു കളർ വെച്ചിട്ടാണ് ഒബ്സർവ് ചെയ്യുന്നത്, ഗ്രേഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ കളർ നോക്കുമ്പോൾ ബ്ലൂ കളർ ആണെന്നുണ്ടെങ്കിൽ അത് എക്സലൻ്റ് ആയിട്ടുള്ള മിൽക്കാണ്. ലൈറ്റ് ബ്ലൂ ആണെങ്കിൽ വെരി ഗുഡ് എന്ന് പറയാം. പർപ്പിൾ ആണെങ്കിലും ഇറ്റ്സ് ഓക്കെ, അക്സെപ്റ്റബിൾ ആണ്. പർപ്പിൾ പിങ്ക് കളറൊക്കെ വരുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. ലൈറ്റ് പിങ്ക് ആണെങ്കിലും സെപ്പറേറ്റ് ചെയ്യും. പിങ്ക് കളർ വരികയാണെങ്കിൽ അത് ബാഡ് എന്ന് തന്നെ റിജക്റ്റ് ചെയ്യാം. വൈറ്റ് ആണെങ്കിലും ഭയങ്കര ബാഡാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് കളർ ഒബ്സർവേഷൻസ് ചെയ്തിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അടുത്തത് ഡിറ്റക്ഷൻ ഓഫ് അഡൾട്രേഷൻ ആണ്. സ്റ്റാർച്ചിൻ്റെ ഡിറ്റക്ഷന് വേണ്ടിയിട്ട് 3 ml മിൽക്ക് ടെസ്റ്റ് ട്യൂബിനകത്ത് നമ്മൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു മിൽക്ക് സാമ്പിളിന് എന്ത് ചെയ്യുന്നുണ്ട്, ബോയിൽ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മളൊന്ന് കൂൾ ചെയ്യുന്നു. കൂൾ ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ അയഡിൻ സൊല്യൂഷൻ ആഡ് ചെയ്യുന്നുണ്ട്. 1% അയഡിൻ സൊല്യൂഷനാണ് ആഡ് ചെയ്യുന്നത്. അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന കളർ ബ്ലൂ കളറാണ് സ്റ്റാർച്ചിൻ്റെ പ്രസൻസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ബ്ലൂ കളർ പിന്നീട് ഡിസപ്പിയർ ആവുന്നതും കാണാൻ സാധിക്കും നമ്മുടെ സാമ്പിൾ ഒന്ന് ബോയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഡിറ്റക്ഷൻ ഓഫ് കെയിൻ ഷുഗർ ആണ് അടുത്തത്. 1 ml മിൽക്കാണ് നമ്മൾ ടെസ്റ്റ് ട്യൂബിനകത്ത് ആഡ് ചെയ്യുന്നത്. കൂടെ തന്നെ 1 ml HCl ആഡ് ചെയ്യുന്നുണ്ട്. 0.1 gram റെസോർസിനോൾ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ടെസ്റ്റ് ട്യൂബിന് എന്ത് ചെയ്യുന്നുണ്ട്, ബോയിലിംഗ് വാട്ടറിൽ കീപ്പ് ചെയ്യാണ്. 5 to 10 minutes ആണ് ഇങ്ങനെ കീപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു റെഡ് കളർ അപ്പിയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കെയിൻ ഷുഗറിൻ്റെ ഇൻഡിക്കേഷനാണ് കാണിക്കുന്നത്. ഈ ഒരു പിക്ചറിനകത്ത് നിങ്ങൾ കാണുന്നത് പോലെയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഡിറ്റക്ഷൻ ഓഫ് ന്യൂട്രലൈസർ ആണ്. ന്യൂട്രലൈസർ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ml മിൽക്കാണ് നമ്മൾ ടെസ്റ്റ് ട്യൂബിനകത്ത് എടുക്കുന്നത്. ഒപ്പം തന്നെ 5 ml ആൽക്കഹോളും ആഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം റോസാലിക് ആസിഡ് സൊല്യൂഷൻ 1% നമ്മൾ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കീപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. ഇവിടെ കളർ അപ്പിയറൻസ് ഒബ്സർവേഷനിൽ നോക്കുകയാണെങ്കിൽ റോസ് റെഡ് കളറാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പ്രസൻസ് ഓഫ് കാർബണേറ്റ്. അപ്പോൾ അതാണ് ഈ ഒരു ടെസ്റ്റിൽ ചെയ്തു വരുന്നത്. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് നമ്മളൊരു സ്റ്റഡി ഗ്രൂപ്പ് ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ബാച്ച്, അതായത് 5ാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത് ഒക്ടോബർ മാസം 16-ാം തീയതിയാണ്. ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എൻ്റയർ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള PDF മെറ്റീരിയൽസ് അവൈലബിൾ ആയിരിക്കും. 1000-ലധികം ചോദ്യങ്ങൾ ക്വിസ് രൂപത്തിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓരോ ടോപ്പിക് ബേസ് ചെയ്ത് ക്വിസുകളും ഉണ്ടായിരിക്കും. ടൈം ടു ടൈം റിവിഷൻസും അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റുകളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആയിരിക്കും. ബോട്ടണി അതുപോലെ തന്നെ ഡയറി സയൻസിൻ്റെ എൻ്റയർ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റുകൾക്ക് പ്രധാനപ്പെട്ട ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇന്ററാക്റ്റീവായ സെക്ഷൻസ് ഉണ്ടായിരിക്കും. സ്റ്റഡി ആൻഡ് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സ്റ്റഡി പ്ലാനിൻ്റെ റിമൈൻഡേഴ്സ് ഉണ്ടായിരിക്കും. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എൻ്റയർ സിലബസിൻ്റെ കംപ്ലീഷനും ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ്റെ സെൽഫ് അനാലിസിസ് ആണ് മെയിൻ ആയിട്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. കൂടെ നിങ്ങൾക്ക് റിവിഷൻസും അതുപോലെ തന്നെ നിങ്ങളുടെ പഠിച്ച ടോപ്പിക്കിനെ ബേസ് ചെയ്തുള്ള ക്വിസും നിങ്ങൾക്ക് കളിച്ചു നോക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സ്റ്റഡി സപ്പോർട്ടാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു ഗ്രൂപ്പിൽ എൻറോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറായ 9995264596 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എൻറ്റയർ സിലബസിൻ്റെ സ്റ്റഡി സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് 3 സ്റ്റെപ്സാണ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ളത്. നിങ്ങളുടെ പേയ്മെൻറ്റ് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് അതേ നമ്പറിലുള്ള വാട്സപ്പിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കോഴ്സിൻ്റെ പേരും സ്പെസിഫൈ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ടോപ്പിക് വൈസ് ആയിട്ടുള്ള MCQs ക്വിസ് ബോട്ടുകൾ മുഖേന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 1000-ലധികം ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈച്ച് ആൻഡ് എവറി ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക്സ് അറിയാനായിട്ട് വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്. കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനുള്ള മോട്ടിവേഷനും നിങ്ങളുടെ കമൻറ്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ക്ലാസ്സായിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മിർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.